നമസ്കാരം കൂട്ടുകാരെ. ഗണിത വിശേഷങ്ങൾ നിറഞ്ഞ മറ്റൊരു ഗണിത ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവരും നല്ല തിരക്കിലാണെന്ന് മാഷിനറിയാം. ഹലോ വേൾഡ്, വീട്ടിലൊരു ഗണിത ലാബ്, മലയാളത്തിളക്കം എന്നിവയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ടാവും അല്ലേ? അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് തുടങ്ങിയാലോ. മാഷ് ഇന്ന് രണ്ടുപേരെ പരിചയപ്പെടുത്താം, മിന്നുവും മിട്ടുവും. മിന്നുവിൻ്റെ അനുജനാണ് മിട്ടു. അല്ല, മിട്ടു ഇന്ന് എന്തോ പിണക്കത്തിലാണല്ലോ, എന്തു പറ്റിയോ ആവോ. മാഷൊന്ന് ചോദിച്ചു നോക്കിയാലോ. മിട്ടു, എന്താ പറ്റിയത്? എന്താ പിണങ്ങിയിരിക്കുന്നത്? അതോ മാഷേ, ഞാൻ മിന്നു ചേച്ചിയുമായി പിണങ്ങി. അയ്യോ, എന്തു പറ്റി? അച്ഛൻ ജോലി കഴിഞ്ഞു വന്നപ്പോൾ ഒരു കേക്ക് വാങ്ങി വന്നു. എന്നിട്ട് മിന്നു ചേച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ട് രണ്ടുപേരും പങ്കിട്ട് കഴിക്കാൻ പറഞ്ഞു. മിന്നു ചേച്ചി കേക്ക് രണ്ട് ഭാഗമാക്കി ഒരു ഭാഗം എനിക്ക് തന്നു. പക്ഷെ എനിക്ക് കിട്ടിയ ഭാഗം ചെറുതും മിന്നു ചേച്ചിക്ക് കിട്ടിയ ഭാഗം വലുതും. അയ്യോ, കഷ്ടം തന്നെ. മിട്ടു വിഷമിക്കണ്ട, ഞാൻ മിന്നുവിനോട് പറഞ്ഞ് എന്തേലും പരിഹാരം ഉണ്ടാക്കാം കേട്ടോ. ഷോ കൂട്ടുകാരെ, കേട്ടില്ലേ? കഷ്ടമായി പോയല്ലേ? നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ സംഭവിക്കാറില്ലേ? അച്ഛനോ അമ്മയോ വാങ്ങിക്കൊണ്ടുവരുന്ന പലഹാരങ്ങൾ രണ്ടാക്കുമ്പോഴേക്ക് ഒന്ന് കൂടുതലും ഒന്ന് കുറവുമായിപ്പോ അല്ലേ? ഇവിടെ മിട്ടുവും മിന്നുവും തമ്മിലുള്ള പിണക്കം ഒഴിവാക്കാൻ മിന്നു ഏത് രീതിയിൽ കേക്ക് വീതിക്കണമായിരുന്നു? കൂട്ടുകാർക്കൊന്ന് പറയാമോ? എന്താ, ആ രണ്ടു കേക്കുകളും ഒരേ വലിപ്പത്തിൽ വീതിക്കണമായിരുന്നു അല്ലേ? അതായത് കേക്കിനെ രണ്ട് തുല്യ ഭാഗങ്ങളാക്കണമായിരുന്നു അല്ലേ? കൂട്ടുകാരെ, എങ്കിൽ മാഷൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ. രണ്ട് തുല്യ ഭാഗങ്ങളാക്കിയതിന് ശേഷം അതിലൊരു ഭാഗത്തെ സാധാരണയായി നമ്മൾ എന്ത് പേരിലാ വിളിക്കാറ്? എന്താ പറയാറ്? ആ, പകുതി എന്ന് പറയും അല്ലേ? എന്താ പറയാ? പകുതി. ഇംഗ്ലീഷിൽ എന്താ പറയാ? ആ, ഹാഫ് എന്ന് പറയും. അപ്പോ മാഷ് ഇവിടെ കുറച്ച് സാധനങ്ങൾ കാണിക്കാം. ആ സാധനങ്ങളെ ഓരോന്നിനെയും രണ്ട് തുല്യ ഭാഗങ്ങളാക്കി പകുതി കണ്ടെത്തി നോക്കിയാലോ. എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കണം കേട്ടോ. എന്താ കൂട്ടുകാരെ ഇത്? ആ, പപ്പടം അല്ലേ? എല്ലാവർക്കും പപ്പടം ഇഷ്ടമാണോ? ഈ പപ്പടത്തിന് എന്താ ആകൃതിയാ ഉള്ളത്? ആ, വൃത്താകൃതിയാണ് അല്ലേ? സർക്കിൾ ഷേപ്പാണ്. ഈ പപ്പടത്തിന് രണ്ട് തുല്യ ഭാഗങ്ങളാക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? ഒന്ന് പറഞ്ഞു നോക്കിക്കേ. എന്ത് ചെയ്താൽ മതി? ആ, ഈ പപ്പടത്തിന് തുല്യമായി മടക്കിയാൽ മതി അല്ലേ? മടക്കിയ ശേഷം നമുക്ക് എന്ത് ചെയ്യാം? ഇതിനെ മുറിച്ചെടുത്താൽ എന്ത് കിട്ടും? ആ, പപ്പടത്തിൻ്റെ രണ്ട് തുല്യ ഭാഗങ്ങൾ കിട്ടും അല്ലേ? അല്ലെങ്കിൽ പപ്പടത്തിൻ്റെ പകുതി കിട്ടും അല്ലേ? ഇനി ദാ ഇതെന്താ? റിബൺ ആണല്ലേ? ഈ റിബണിൻ്റെ നീളത്തിനെ നമുക്ക് പകുതിയാക്കിയാലോ എന്തായിരിക്കും ചെയ്യേണ്ടത്? രണ്ട് തുല്യ ഭാഗങ്ങളാക്കണം അല്ലേ? അപ്പോൾ ഈ റിബണിനെ നമുക്ക് എന്ത് ചെയ്യാം? രണ്ട് തുല്യ ഭാഗങ്ങളാക്കാൻ കൃത്യമായി ഇതാ ഇതുപോലെ മടക്കാം അല്ലേ? മടക്കിയതിന് ശേഷം ഇതാ ഇതിൻ്റെ മധ്യഭാഗത്ത് വച്ച് മുറിച്ചാൽ പോരെ. അപ്പോൾ എന്തായി? ആ, മുഴുവനായിരുന്ന ആ റിബൺ ഇപ്പോൾ രണ്ട് തുല്യ ഭാഗങ്ങളായി അല്ലേ? അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തെ എന്താ പറയുക? അതെ, ആദ്യം ഉണ്ടായിരുന്ന റിബണിൻ്റെ പകുതി അല്ലേ? ഇനി ഇതാ ഇവിടെ നോക്കിക്കേ, എന്തായത്? ചരടാണല്ലേ? ഈ ചരടിൻ്റെ പകുതി എങ്ങനെയാ കണ്ടുപിടിക്കുക? ആ, റിബൺ ചെയ്തതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? രണ്ടായി മടക്കി നമുക്ക് എന്ത് ചെയ്യാം? രണ്ട് തുല്യ ഭാഗങ്ങളാക്കാം അല്ലേ? ദാ ഇതുപോലെ. ഇപ്പോൾ ഈ കിട്ടിയ ഓരോ ഭാഗവും ആദ്യമുണ്ടായിരുന്ന ചരടിൻ്റെ എന്താണ്? പകുതിയാണ് അല്ലേ?
ശരി, ഇതൊരു കുഴലാണ്. ഈ കുഴലിൻ്റെ പകുതി എങ്ങനെ ആക്കുക? നമ്മളിപ്പോൾ പരിചയപ്പെട്ടതുപോലെ റിബൺ കട്ട് ചെയ്ത പോലെയും പപ്പടം കട്ട് ചെയ്തതുപോലെയും അല്ലെങ്കിൽ ചരട് രണ്ട് തുല്യഭാഗങ്ങളാക്കിയതുപോലെയും ഈ കുഴലിനെ നമുക്ക് മടക്കി രണ്ട് തുല്യഭാഗങ്ങളാക്കാൻ പറ്റുമോ? പറ്റുമോ? അല്ലാതെ നമുക്ക് ഒരു ഏകദേശ ധാരണയിൽ ഇതിനെ രണ്ടാക്കി നോക്കിയാൽ എപ്പോഴും പകുതി തന്നെ കിട്ടണമെന്ന് നിർബന്ധമുണ്ടോ? ഇല്ല അല്ലേ. അപ്പോൾ എല്ലാ സാഹചര്യങ്ങളിലും നമുക്ക് വസ്തുക്കളെ രണ്ടായി മടക്കി പകുതി കാണാൻ കഴിയില്ല അല്ലേ. അപ്പോൾ എന്താ ചെയ്യുക? ആ, മറ്റു വഴികൾ തേടേണ്ടി വരും അല്ലേ. ഈ പൈപ്പിനെ രണ്ട് തുല്യഭാഗങ്ങളാക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? ആർക്കെങ്കിലും പറയാമോ? അവിടെ ആരോ പറഞ്ഞു, അത് തന്നെ. അതൊരു രീതിയാണ് അല്ലേ. അതായത് നമുക്ക് ദാ ഇപ്പോൾ നമ്മൾ നേരത്തെ ഉപയോഗിച്ച ഈ ചരട് ഉപയോഗിച്ചുകൊണ്ട് ഈ കുഴലിൻ്റെ ആകെ നീളം എന്ത് ചെയ്യാം? ദാ ഇതുപോലെ അളക്കാം അല്ലേ. അപ്പോൾ ഇത്രയും നീളം എന്ന് പറയുന്നത് ഈ കുഴലിൻ്റെ നീളത്തിന് തുല്യമാണല്ലേ. ചരടിൻ്റെ പകുതി കണ്ടെത്താൻ എളുപ്പമല്ലേ. എന്ത് ചെയ്താൽ മതി? ആ തുല്യമായി മടക്കിയാൽ മതി അല്ലേ. രണ്ടാക്കിയാൽ മതി. രണ്ടാക്കിയതിന് ശേഷം ഈ നീളം എന്ത് ചെയ്താൽ മതി? ഈ കുഴലിൽ അടയാളപ്പെടുത്തിയാൽ പോരെ. ദാ ഇതുപോലെ വെച്ച ശേഷം അതിൻ്റെ പകുതി നമുക്ക് എന്ത് ചെയ്യാം? അടയാളപ്പെടുത്താം അല്ലേ. അടയാളപ്പെടുത്തിയിട്ട് ഈ കുഴലിനെ എന്ത് ചെയ്താൽ മതി? രണ്ട് ഭാഗങ്ങളാക്കിയാൽ മതി അല്ലേ. ദാ കണ്ടില്ലേ കൂട്ടുകാരെ, കുഴലിൻ്റെ രണ്ട് തുല്യഭാഗങ്ങൾ നാം കണ്ടെത്തിയല്ലേ, അല്ലെങ്കിൽ കുഴലിനെ പകുതികളാക്കി അല്ലേ. ഇതുപോലെ ഈ വടി എങ്ങനെ ആയിരിക്കും രണ്ട് തുല്യഭാഗങ്ങളാക്കുക? ആ, മടക്കി രണ്ടാക്കാൻ കഴിയുമോ? ഇല്ല. നേരത്തെ നമ്മൾ കുഴൽ പകുതിയാക്കിയതുപോലെ തന്നെ ഇതിനെയും നമുക്ക് രണ്ട് തുല്യഭാഗങ്ങളാക്കാൻ കഴിയും അല്ലേ. ഇല്ല എങ്കിൽ കൂട്ടുകാർക്ക് മറ്റേതെങ്കിലും രീതിയിൽ ഇതിനെ രണ്ട് തുല്യഭാഗങ്ങളാക്കാൻ കഴിയുമോ എന്ന് എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കുക. ചെയ്യില്ലേ കൂട്ടുകാരെ? എല്ലാവരും ഇവിടെ നോക്കിയേ, ഇവിടെ രണ്ട് രൂപങ്ങൾ മാഷ് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഏതൊക്കെയായി രൂപങ്ങൾ? ആ, ഒരു ചതുരം റെക്റ്റാങ്കിളും പിന്നെന്താ ഒരു വൃത്തവും അല്ലേ, സർക്കിളും. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ആദ്യം കാണുന്ന ഈ ചതുരത്തെ രണ്ട് തുല്യ ഭാഗങ്ങളാക്കി നോക്കിയാലോ എന്തായിരിക്കും ചെയ്യേണ്ടത്? അതിനായിട്ട് ഇപ്പോൾ മാഷ് തൽക്കാലം ഈ ചതുരത്തിനെ കയ്യിലെടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിനെ എങ്ങനെ രണ്ട് തുല്യ ഭാഗങ്ങളാക്കാം ഒന്ന് ആലോചിച്ചേ. ആ, നമ്മൾ പപ്പടം രണ്ട് തുല്യ ഭാഗങ്ങളാക്കിയതുപോലെ ഇവിടെ ഈ ചതുരത്തെയും നമുക്ക് എന്ത് ചെയ്താൽ മതി? തുല്യമായി മടക്കിയാൽ പോരെ. അപ്പൊ അങ്ങനെ മാഷ് ഇതിൻ്റെ രണ്ട് പകുതി കണ്ടെത്തുകയാണ് കേട്ടോ. അപ്പൊ രണ്ട് ഭാഗങ്ങൾ കിട്ടിയില്ലേ. ഈ രണ്ട് ഭാഗങ്ങളെ മാഷ് സ്കെയിൽ ഉപയോഗിച്ച് ഒരു വര കൊണ്ട് വേർതിരിക്കുകയാണ്. കണ്ടില്ലേ കൂട്ടുകാരെ, ചതുരത്തെ രണ്ട് തുല്യ ഭാഗങ്ങളാക്കി. ഇനി മാഷ് ചെയ്യാൻ പോകുന്നത് ഇതിലൊരു ഭാഗത്തിന് നിറം നൽകാൻ പോവുകയാണ്. കൂട്ടുകാരെ കണ്ടില്ലേ എല്ലാവരും, ദാ നമ്മൾ ചതുരത്തിനെ രണ്ട് തുല്യ ഭാഗങ്ങളാക്കിയതിന് ശേഷം അതിലൊരു ഭാഗത്തിന് എന്ത് നൽകി? നിറം നൽകി അല്ലേ. അപ്പോൾ ഈ നിറം നൽകിയ ഭാഗം ഈ ആകെ ഉണ്ടായിരുന്ന ചതുരത്തിൻ്റെ എന്താണ്? പകുതിയാണല്ലേ. അതായത് രണ്ട് തുല്യ ഭാഗങ്ങളാക്കിയതിൽ, ചതുരത്തെ രണ്ട് തുല്യ ഭാഗങ്ങളാക്കിയതിൽ ഒരു ഭാഗമാണ് അല്ലേ. അതായത് ആകെയുള്ള രണ്ട് ഭാഗങ്ങളിൽ ഒന്നാണ് അല്ലേ. ഗണിതത്തിൽ ഇങ്ങനെ രണ്ട് തുല്യ ഭാഗങ്ങളാക്കിയതിന് ശേഷം അതിലൊരു ഭാഗത്തിനെ രണ്ടിൽ ഒന്ന്, 1 out of 2 എന്നാണ് എഴുതുക. കൂട്ടുകാർക്ക് മനസ്സിലായോ എന്താ മാഷ് പറഞ്ഞത്? ഇവിടെ ഈ നിറം നൽകിയ ഭാഗം ആകെയുള്ള ചതുരത്തിൻ്റെ രണ്ടിൽ ഒരു ഭാഗമാണ്. അങ്ങനെയാണെങ്കിൽ മാഷ് ഒരു കാര്യം ചോദിക്കട്ടെ, ഈ നിറം നൽകാത്ത ഭാഗമോ ചതുരത്തിൻ്റെ എത്ര ഭാഗമാണ്? അതും എന്താ
ആകെ നമ്മൾ എന്താ ചെയ്തത്? രണ്ട് തുല്യ ഭാഗങ്ങളാക്കി അല്ലേ, അതിൽ ഒരു ഭാഗം. അപ്പോ നിറം നൽകാത്ത ഭാഗത്തിനെയും നമുക്ക് എന്തെന്ന് എഴുതാം? രണ്ടിലൊരു ഭാഗമെന്ന് എഴുതാം. ഇതേ രീതിയിൽ നമുക്ക് ആ വൃത്തം ഒന്ന് ചെയ്ത് നോക്കിയാലോ. വൃത്തത്തിനെ രണ്ട് തുല്യ ഭാഗങ്ങളാക്കാൻ എന്തായിരിക്കും ചെയ്യേണ്ടത്? നേരത്തെ ചെയ്തതുപോലെ മടക്കി കണ്ടെത്താം അല്ലേ. മറ്റേതെങ്കിലും രീതി നിങ്ങൾക്ക് പറയാൻ കഴിയോ? ഒരു വൃത്തത്തിലെ മധ്യബിന്ദുവിലൂടെ ഒരു വര വരച്ചാൽ നമുക്ക് വൃത്തത്തെ രണ്ട് തുല്യ ഭാഗങ്ങളാക്കാം. എന്താ മധ്യബിന്ദു എന്ന് പറഞ്ഞാല്? ആ ഏറ്റവും നടുക്കായിട്ട് അടയാളപ്പെടുത്താൻ പറ്റുന്ന ആ ഒരു കുത്ത്, അത് നമുക്ക് അടയാളപ്പെടുത്തി അതിലൂടെ ഒരു വര വരച്ചാൽ നമുക്ക് വൃത്തത്തെ രണ്ട് തുല്യ ഭാഗങ്ങളാക്കാം. മാഷ് അതുപോലെ ആ രീതിയിൽ ഈ വൃത്തത്തെ രണ്ട് തുല്യ ഭാഗങ്ങളാക്കാൻ പോവുകയാണ് കേട്ടോ. കൂട്ടുകാരെ, ദാ ഇവിടെ ചെയ്തതുപോലെ നമുക്ക് അവിടെയും വൃത്തത്തിന്റെ ഒരു ഭാഗത്തിന് നിറം നൽകിയാലോ. അങ്ങനെയാണെങ്കിൽ എല്ലാവരും ഒന്ന് പറഞ്ഞേ, ഈ വൃത്തത്തിന്റെ ആകെ എത്ര ഭാഗത്തിലാണ് നമ്മൾ ഈ നിറം നൽകിയിരിക്കുന്നത്? രണ്ട് ഭാഗങ്ങളിൽ ഒരു ഭാഗത്തിന് അല്ലേ. അപ്പോ ഒരു വസ്തുവിനെ രണ്ട് തുല്യ ഭാഗങ്ങളാക്കിയതിന് ശേഷം അതിൻ്റെ ഒരു ഭാഗത്തെ എന്താ പറയുക? രണ്ടിൽ ഒന്ന് അല്ലേ, വൺ ഔട്ട് ഓഫ് ടു. അപ്പൊ ഈ നീല നിറം നൽകിയിരിക്കുന്നത് വൃത്തത്തിന്റെ എത്ര ഭാഗത്തിനാണ്? രണ്ടിൽ ഒരു ഭാഗത്തിനാണ്. അതുപോലെ തന്നെ ഈ നിറം നൽകാത്ത ഭാഗത്തെയും നമുക്ക് എങ്ങനെ സൂചിപ്പിക്കാം? രണ്ടിലൊന്നെന്ന് സൂചിപ്പിക്കാം അല്ലേ. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ നേരത്തെ രണ്ട് തുല്യ ഭാഗങ്ങളാക്കിയ പപ്പട ഓർമ്മയില്ലേ? അപ്പൊ രണ്ട് തുല്യ ഭാഗങ്ങളാക്കിയ ശേഷം ഈ ഒരു ഭാഗത്തെ നമുക്ക് എങ്ങനെ സൂചിപ്പിക്കാം? പപ്പടത്തിന്റെ രണ്ടിലൊന്നെന്ന് പറയാം അല്ലേ. ഇനി റിബണോ, റിബണിന്റെ ഈ ഒരു കഷ്ണമോ? ആകെയുള്ള നീളത്തിന്റെ രണ്ടിലൊന്നാണല്ലേ. ചരടിന്റെ ഒരു കഷ്ണമോ? അതിനെയും നമുക്ക് രണ്ടിലൊരു ഭാഗമെന്ന് പറയാം, ചരടിന്റെ രണ്ടിലൊരു ഭാഗം. കൂട്ടുകാരെ, അങ്ങനെയാണെങ്കിൽ ഇവിടെ ശ്രദ്ധിച്ചേ, ഇവിടെ ഒരു വൃത്തത്തെ രണ്ട് തുല്യ ഭാഗങ്ങളാക്കിയിട്ടുണ്ട് അല്ലേ. ഒരു ഭാഗത്തിന് ചുവന്ന നിറത്തിലും മറുഭാഗം കറുത്ത നിറത്തിലുമാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ മാഷ് ചോദിക്കട്ടെ, എല്ലാവരും ഒന്ന് പറഞ്ഞേ, ചുവന്ന നിറത്തിൽ കാണുന്ന ഭാഗം ആകെയുള്ള വൃത്തത്തിന്റെ എത്ര ഭാഗമാണ്? രണ്ടിലൊന്ന് ഭാഗം അല്ലേ, വൺ ഔട്ട് ഓഫ് ടു. കറുത്ത ഭാഗമോ? അതും ആകെയുള്ള വൃത്തത്തിന്റെ രണ്ടിലൊരു ഭാഗമാണ് അല്ലേ. അപ്പൊ കൂട്ടുകാരെ, മാഷ് ഇവിടെ കുറച്ച് ചിത്രങ്ങൾ കാണിക്കാം. നിങ്ങൾ എല്ലാവരും ആ ചിത്രം നന്നായി പരിശോധിച്ച ശേഷം അവയിൽ രണ്ടിലൊന്നിനെ സൂചിപ്പിക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് കണ്ടെത്തി മാഷിന് പറഞ്ഞു തരണം കേട്ടോ. അപ്പോ എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കുക. അപ്പൊ എല്ലാവരും ഇവിടെ നോക്കിയേ കൂട്ടുകാരെ, ഇവിടെ മൂന്ന് ത്രികോണങ്ങളുടെ ചിത്രങ്ങൾ എല്ലാവരും കാണുന്നില്ലേ? ഓരോ ത്രികോണത്തെയും രണ്ട് ഭാഗങ്ങളാക്കിയിട്ടുണ്ട് അല്ലേ. എല്ലാവരും ഒന്ന് നോക്കിയിട്ട് പറഞ്ഞേ, ഇതിൽ പകുതിയെ സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ രണ്ടിലൊന്നിനെ സൂചിപ്പിക്കുന്ന ചിത്രം ഏതാണ്? എന്താണ് കൂട്ടുകാരെ രണ്ടിലൊന്നെന്ന് പറഞ്ഞാല്? രണ്ട് തുല്യ ഭാഗങ്ങളാക്കിയതിന് ശേഷം അതിലൊരു ഭാഗം എടുക്കുമ്പോ അല്ലെ. അപ്പോ ഈ നിറം നൽകിയ ഭാഗം രണ്ടിലൊന്നായി സൂചിപ്പിക്കണമെങ്കിൽ ഇതിലേത് ചിത്രമായിരിക്കും ശരി? ഇതാണോ? എല്ലാവരും ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ, തുല്യമായും പകുതി ആക്കിയിട്ടുണ്ടോ ഇവിടെ? ഇല്ല അല്ലേ. ഇവിടെയോ പകുതിയാണോ? അല്ല. എന്നാൽ ഇവിടെയോ? അത് പകുതിയാണ് അല്ലേ. അപ്പോൾ ഇവിടെ രണ്ടിലൊന്നിനെ സൂചിപ്പിക്കുന്ന ചിത്രം ഏതാ? ഒന്നാമത്തെ ചിത്രമാണ് അല്ലേ. എല്ലാവർക്കും മനസ്സിലായില്ലേ? അങ്ങനെയാണെങ്കിൽ മറ്റു രണ്ട് ചിത്രങ്ങൾ നോക്കൂ. അപ്പൊ കൂട്ടുകാരെ, ഇവിടെ രണ്ട് വൃത്തങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ. ഓരോ വൃത്തത്തെയും രണ്ട് ഭാഗങ്ങളാക്കിയ ശേഷം ഓരോ ഭാഗത്തിനും ചുവന്ന നിറം നൽകിയിട്ടുണ്ട്. ഈ രണ്ട് ചിത്രത്തിലും പകുതിയെ സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ രണ്ടിലൊന്നിനെ സൂചിപ്പിക്കുന്ന ചിത്രം ഏതാ? ഇതാണോ? ഇവിടെ രണ്ട് തുല്യ ഭാഗങ്ങളാക്കിയിട്ടുണ്ടോ? ഇല്ല അല്ലേ. ഇത് ചെറുതും ഈ വെള്ള വരുന്ന ഭാഗം വലുതുമാണ് അല്ലേ. എന്നാൽ ഇവിടെയോ? രണ്ടിനും ഒരേ വലിപ്പമാണല്ലേ. ഈ ചുവന്ന ഭാഗവും വെള്ള ഭാഗവും
ഒരേ വലിപ്പത്തിലാണ്, അല്ലെങ്കിൽ രണ്ട് തുല്യ ഭാഗങ്ങളാണ്. അപ്പൊ അവയിൽ ഒരു ഭാഗം എടുത്തു കഴിഞ്ഞാൽ എന്താകും? രണ്ടിലൊന്നാകില്ലേ? അപ്പൊ ഈ ചിത്രങ്ങളിൽ രണ്ടിലൊന്നിനെ സൂചിപ്പിക്കുന്ന ചിത്രം ഏതാ? ഇതാണല്ലേ. അപ്പോ ഇനി നോക്കൂ മാഷ്, ഇവിടെ രണ്ട് റെക്റ്റാംഗിളുകളാണ് കാണിച്ചിരിക്കുന്നത്, രണ്ട് ചതുരങ്ങളാണ്. രണ്ടിലും രണ്ട് ഭാഗങ്ങളാക്കിയ ശേഷം ഒരു ഭാഗത്തിന് നീല നിറം നൽകിയിട്ടുണ്ട്. ഇതിലേതായിരിക്കും പകുതിയെ സൂചിപ്പിക്കുന്നത്? ആ, ഇപ്പൊ എല്ലാവരും പെട്ടെന്ന് പറയുന്നുണ്ടല്ലോ, ഏതാ? ഇതാണല്ലേ. കാരണം എന്താ? ഇവിടെയാണ് രണ്ട് തുല്യ ഭാഗങ്ങളാക്കിയതിന് ശേഷം അവയിലൊരു ഭാഗത്തിന് നീലനിറം നൽകിയത്. അതിനെയാണ് നാം എന്തെന്ന് പറയുക? രണ്ടിലൊന്ന് ഭാഗമെന്ന് പറയുക. കൂട്ടുകാരെ, ഇനി നമുക്ക് ദാ ഇവിടെ തന്നിരിക്കുന്ന ചിത്രങ്ങൾ കണ്ടില്ലേ, ഈ ഓരോ ചിത്രങ്ങളെയും നമുക്ക് രണ്ടിലൊന്ന് ഭാഗങ്ങളാക്കി മാറ്റിയാലോ? എല്ലാവരും ശ്രദ്ധിച്ച് ഓരോ ചിത്രങ്ങളും നിരീക്ഷിച്ച ശേഷം ഏത് രീതിയിൽ പകുതിയാക്കാമെന്ന് മാഷിന് പറഞ്ഞു തരണം കേട്ടോ. എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കോ. ഒന്നാമത്തെ ചിത്രം നോക്കിക്കേ. നമുക്ക് ഒരു വര വരച്ച ശേഷം ഈ ചിത്രത്തെ രണ്ട് തുല്യ ഭാഗങ്ങളാക്കണം. എങ്കിൽ എങ്ങനെ ആയിരിക്കും വരയ്ക്കുക? എന്താ ഇങ്ങനെ വെച്ച് വരയ്ക്കാമോ? രണ്ട് ഭാഗങ്ങളാക്കിയാൽ രണ്ട് തുല്യമാവോ? ആവോ? ഇല്ല അല്ലേ. പിന്നെ എങ്ങനെ വരയ്ക്കാം? ദാ ഇങ്ങനെ വരച്ചാൽ പോരെ. വരച്ച ശേഷം നമുക്ക് രണ്ട് ഭാഗങ്ങൾ കിട്ടി അല്ലേ. ആ രണ്ട് ഭാഗങ്ങളുടെയും പ്രത്യേകത എന്തായിരിക്കും കൂട്ടുകാരെ? രണ്ടും തുല്യ ഭാഗങ്ങളായിരിക്കും. അപ്പോ ഇവയിൽ ഒരു ഭാഗത്തിന് നിറം നൽകിയ ശേഷം ആ ഒരു ഭാഗത്തെ നമ്മൾ സൂചിപ്പിച്ചാൽ നമുക്ക് എങ്ങനെ സൂചിപ്പിക്കാൻ കഴിയും? രണ്ടിലൊന്നെന്ന് സൂചിപ്പിക്കാൻ കഴിയും അല്ലേ. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ഇവിടെ രണ്ട് ഭാഗങ്ങളാക്കിയതിൽ ഒരു ഭാഗത്തിന് നിറം നൽകി നോക്കിയാലോ. അപ്പോ ഈ നിറം നൽകിയ ഭാഗം ആകെയുള്ള ചിത്രത്തിന്റെ എത്ര ഭാഗമായിരിക്കും? രണ്ടിലൊരു ഭാഗമായിരിക്കും അല്ലേ. ഇനി അടുത്ത ചിത്രത്തിലേക്ക് പോയാലോ. ഇതിനെങ്ങനെയാ പകുതിയാക്കുക? രണ്ടിലൊന്നാക്കുക? എങ്ങനെ വരയ്ക്കാം? ദാ ഇങ്ങനെ രണ്ട് ഭാഗങ്ങളാക്കിയാൽ രണ്ടും തുല്യ ഭാഗങ്ങളായിരിക്കോ? അല്ല അല്ലേ. ഇങ്ങനെ ആക്കി നോക്കിയാലോ രണ്ട് തുല്യ ഭാഗങ്ങളാവോ? ആകും അല്ലേ. മറ്റേതെങ്കിലും രീതിയിൽ രണ്ട് തുല്യ ഭാഗങ്ങളാക്കാൻ കഴിയുമോ? ദാ ഇങ്ങനെ വരച്ചാലും നമുക്ക് കിട്ടുന്ന രണ്ട് ഭാഗങ്ങളും തുല്യമായിരിക്കും. അതുപോലെ തന്നെ ദാ ഇങ്ങനെ വരച്ചാലും നമുക്ക് കിട്ടുന്ന രണ്ട് ഭാഗങ്ങളും തുല്യമായിരിക്കും അല്ലേ. അപ്പൊ മാഷ് ദാ ഇങ്ങനെ വരയ്ക്കാം. ഇവിടെയും ഒരു ഭാഗത്തിന് നിറം നൽകാം. ഇതുപോലെ എല്ലാവരും പെട്ടെന്ന് ഈ മൂന്നാമത്തെ ചിത്രത്തെ ഒന്ന് പകുതിയാക്കി പറഞ്ഞേ, എങ്ങനെ വരയ്ക്കാം? ദാ ഇങ്ങനെ വരച്ചാ കിട്ടില്ലേ? മറ്റു രീതികളും ഉണ്ട് കേട്ടോ, മാഷ് ഇങ്ങനെയാണ് വരയ്ക്കാൻ പോകുന്നത്. ഒരു ഭാഗത്തിന് നിറം നൽകാം. അപ്പൊ കൂട്ടുകാരെ, ഇവിടെ നമ്മൾ മൂന്ന് ചിത്രത്തിലും കളർ ചെയ്ത ഭാഗം ഓരോ ചിത്രത്തിന്റെയും എത്ര ഭാഗമാണ്? രണ്ടിൽ ഒരു ഭാഗമാണ്, 1/2 ആണ്. അതെങ്ങനെയാണ് എഴുതേണ്ടതെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? ഇനി കൂടാതെ ഓരോ ചിത്രത്തിലും നിറം നൽകാത്ത ഭാഗത്തെയും നമുക്ക് എങ്ങനെ തന്നെ സൂചിപ്പിക്കാം?
രണ്ടിൽ ഒന്ന്. അപ്പോൾ എന്താണ് രണ്ടിൽ ഒന്ന് എന്ന് പറഞ്ഞാൽ, അതെ, രണ്ട് തുല്യ ഭാഗങ്ങളാക്കിയതിന് ശേഷം അതിൽ ഒരു ഭാഗത്തെയാണ് നാം എന്തെന്ന് സൂചിപ്പിക്കുക, രണ്ടിലൊന്ന്, അഥവാ മറ്റൊരു രീതിയിൽ എന്താ പറയുക, പകുതി. മലയാളത്തിൽ മറ്റൊരു പേര് കൂടി ഉണ്ടല്ലോ പകുതിക്ക്, എന്താ പറയുക, അര എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ. ഇംഗ്ലീഷിൽ എന്താ പറയുക, ഹാഫ് എന്ന് പറയും. അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ ഗണിത ക്ലാസ്സുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനം നിങ്ങളുടെ പാഠപുസ്തകത്തിലുണ്ട്. നിങ്ങളുടെ പാഠപുസ്തകത്തിലെ പേജ് നമ്പർ 122 ചതുരത്തിൻ്റെ പകുതി, ഡിഫറൻറ്റ് ഹാഫ്സ് എന്ന പ്രവർത്തനം അടുത്ത ഗണിത ക്ലാസ്സിന് മുമ്പായി എല്ലാവരും ചെയ്യണം. അപ്പോൾ കൂട്ടുകാരെ, കൂടുതൽ ഗണിത വിശേഷങ്ങളുമായി അടുത്ത ഗണിത ക്ലാസ്സിൽ കാണാം. ബൈ.